നമ്മുടെ ഈ ചാനലിലൂടെ ഇതിപ്പോ ആരെങ്കിലും ഒരു പടം ആവശ്യപ്പെട്ടതിനെ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും? തീർച്ചയായും അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇന്ന് രാവിലെ നമ്മുടെ യുകെക്ക് ഉള്ള ഒരു സാധനം പാക്ക് ചെയ്ത് വിട്ടത് ഉച്ചയായപ്പോ. എനിക്ക് തോന്നുന്നത് സാറിന്റെ ഏറ്റവും കൂടുതൽ ആരാധകർ അമേരിക്കയിലാണ് അല്ലെ? അമേരിക്ക കുറെ ആയിരക്കണക്കിന് ചിത്രങ്ങൾ ചെയ്തുകൊണ്ട് സാറേ. ഈ ശ്രീനാരായണ ഗുരുവിന്റെ പടം വരയ്ക്കാൻ സാർ എന്തുമാത്രം സമയം ഉപയോഗിച്ചു? എത്രമാത്രം അതിനകത്ത് എഫേർട്ട് സാറ്? രണ്ടു മാസത്തിലേറെ തുടർച്ചയായിട്ട് ചെയ്തു. കാരണം ഇങ്ങനെ ഒരു ചിത്രം അദ്ദേഹത്തിൻ്റെതില്ല. അദ്ദേഹത്തിൻ്റെ സിലോണിലോട്ടുള്ള ഒരു യാത്രയിൽ ഒരു പ്രാവശ്യം മാത്രം അദ്ദേഹം ഈ കാവും കൊണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെയും ഉള്ള സന്യാസിമാർ വെള്ളമുണ്ടാണ് ഉപയോഗിക്കുന്നത്, ഇദ്ദേഹവും വെള്ളമുണ്ടാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഇവിടുന്ന് ഭാരതത്തിൽ നിന്ന് ചെല്ലുന്ന ആളാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അത് ഒരു പ്രാവശ്യം മാത്രം അദ്ദേഹം ജീവിതത്തിൽ കാവും കൊണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ആ ഒരു സ്പെഷ്യൽ ഡേ വെച്ചിട്ട് ഞാൻ ചെയ്ത ഒരു ചിത്രം. ഓർഡർ വന്നിട്ട് ചെയ്തിരിക്കുന്ന ചിത്രം വ്യാസൻ എഴുതി തുടങ്ങുന്നു. വ്യാസൻ പറഞ്ഞു കൊടുക്കുന്നു, ഗണപതി എഴുതി തുടങ്ങുന്നു. ഇത് രാമായണത്തിൽ നിന്നുള്ള രംഗമാണ്. സീതയും ലക്ഷ്മണനും രാവണനും വനത്തിലോട്ട് പോകുമ്പോഴേ ലക്ഷ്മണന്റെ അമ്മ ലക്ഷ്മണനെ ഉപദേശിക്കുന്നുണ്ട്. അതിന്റെ ആ ഒരു രംഗമാണ്. ദേവി കർണനെ വന്ന് കണ്ടിട്ട് യുദ്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് പറയുന്ന ചന്ദ്രമഹാരാജാവ് സത്യവതിയെ കണ്ടിട്ട് പ്രണയാഭ്യർത്ഥന നടത്തുന്ന അങ്ങനെയല്ല. ഇപ്പൊ നമ്മള് ഇപ്പൊ മാസ്റ്റേഴ്സിന്റെ ചിത്രങ്ങൾ കാണുകയും അതിനെ പഠിക്കുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുന്നത് ഒരു ചിത്രകാരൻ എന്നുള്ള നിലയ്ക്ക് അതായത് ഒരു തനത് രീതിയാണ്. ഒരു ക്ലാസിക്കൽ ചിത്രങ്ങളുടെ ഓരോ കാലഘട്ടത്തിലുണ്ടായിരിക്കുന്ന ചിത്രകാരന്മാർ വന്നിരിക്കുന്ന വ്യത്യാസങ്ങൾ, അങ്ങനെ ഒരു പഠനത്തിൽ പല ചിത്രകാരന്മാരെ നമുക്ക് അത്തരത്തിലുള്ള ഇൻഫ്ലുവൻസ് സ്വാധീനം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ചിത്രമാണ് ഗ്ലാസ് പെയിന്റിങ്. ഗ്ലാസ്സിനകത്താണ് വരച്ചിരിക്കുന്നത്, എന്നിട്ട് അതിനകത്ത് അലുമിനിയം ഫോയിലിട്ട് ഫ്രെയിം ചെയ്തിരിക്കുന്നത്. ഈ കുമാരൻ്റെ ഭഗവതര ചിത്രമൊക്കെ ഞാൻ പരിസരത്ത് തന്നെ പ്രിന്റൗട്ട്. ക്ഷേത്രത്തിൻ്റെ ഔദ്യോഗികമായിട്ട് വയ്ക്കുന്ന ചിത്രം ഞാൻ വരച്ചിട്ടുണ്ട്. ഇത് ഉത്രാടം തിരുനാൾ മഹാരാജാവാണ്. അദ്ദേഹം നേരിട്ട് തന്ന വർക്കാണ്. അദ്ദേഹത്തിൻ്റെ നവതി ആഘോഷത്തിൽ ക്ഷണിതാക്കളിൽ ഒരാളായിട്ട് പങ്കെടുക്കാൻ സാധിക്കുകയൊക്കെ ചെയ്തു. ഇരുന്നതേ ഉള്ളൂ. സരസ്വതി കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ചിത്രമായിരുന്നു. ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള സ്കെച്ചും മ്യൂറലിൻ്റെ ഏതാണ്ട് സ്റ്റൈലും കൂടെ കൂടിയിട്ടുള്ള ഒരു മിക്സിംഗ് ആണ് ആ ഈ ചിത്രം ചെയ്തിരിക്കുന്നത്. ഇന്ന് തീർത്ഥതയുള്ളു ചിത്രം. ഇത് വാട്ടർ കളർ. ഇതിൻ്റെ ഒരു പ്രത്യേകതയുള്ളത്, ഇത് യേശുദാസിന് വിവാഹം കഴിക്കുന്ന സമയത്തുള്ള പടം. ഇത് ഇപ്പോഴത്താണ്, അന്ന് മുതൽ ഇന്ന് വരെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് അദ്ദേഹത്തെ സൂക്ഷിക്കുന്നത് എന്നുള്ള ഒരു നിലയ്ക്കാണ് അത് ചിത്രം. പിന്നെ ഈ ഓരോ രോമകുത്തിൽ പോലും യേശു ദാസേട്ടൻ എന്നുള്ള വിചാരത്തിൽ ഇതൊന്ന് സൂം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് ദാസേട്ടൻ എന്നുള്ള ഒരു അത് സൂം ചെയ്താൽ മതി. അന്നേരം കാണാം ദാസേട്ടൻ ദാസേട്ടൻ എന്ന് എഴുതിയിട്ടുണ്ട്. എനിക്കിപ്പോ ഇവിടെ ഈ പ്രദർശിപ്പിച്ചിരിക്കുന്ന ചിത്രങ്ങളിലേക്കാളും കൂടുതൽ ഞാൻ ഫ്രെയിം ചെയ്യാനായിട്ട് ചെയ്ത് ഇങ്ങനെ ക്യാൻവാസിൽ ചുരുട്ടി ചുരുട്ടി വെച്ചിട്ടുണ്ട്. ഇതിനേക്കാളും കൂടുതൽ ചിത്രങ്ങൾ ഞാൻ എൻ്റെ ഈ കളക്ഷനായിട്ടിരിക്കും. ഇത് തന്നെ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൂടെ ആകുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു
ഒരു എത്ര ഒരുപക്ഷെ കോട്ടയം ജില്ലയിൽ വേണമെങ്കിൽ പറയാം ഇത്രയും കളക്ഷൻ ഉള്ള ഒരു ചിത്രകാരൻ വേറെ കാണുന്നില്ല സാറേ. കോട്ടയം ജില്ല എന്നല്ല, ഇന്ത്യയിൽ ഞങ്ങൾ പല സ്ഥലങ്ങളിലും ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുപോലത്തെ ഒരു ഒരു ആർട്ട് വർക്ക് ഞാൻ ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല. അതിനകത്ത് സാറിനെ നമ്മൾ അഭിനന്ദിക്കുന്നു. സാറിന് ഇത്രയും ഒരു എഫേർട്ടുള്ള ആൾ, ഇത്രയും കഴിവ്, ഇത്രയും പ്രാപ്തി, ഇത്രയും എന്താ ഒരു അത് എല്ലാവർക്കും ഈശ്വരൻ തരാത്ത ഒരു പ്രത്യേകമായൊരു കഴിവ് സാറിന് ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. തീർച്ചയായിട്ടും അത് മുന്നോട്ട് പോകട്ടെ. ഞങ്ങൾ എല്ലാവിധ പ്രാർത്ഥനയും സാറിൻ്റെ കൂടെ ഉണ്ടാവും. ജഗദീശനെ അനുഗ്രഹിക്കട്ടെ. സാറിന് വലിയ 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 പദവിയിലും വലിയ വലിയ അറിയപ്പെടുന്ന രീതിയിലും കൂടെ ആവട്ടെ, ആകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വലിയ വലിയ അവാർഡുകൾ, ദേശീയ തലത്തിലും പുരസ്കാരങ്ങളും സാറിന് എത്തട്ടെ എന്ന് ഞങ്ങൾ വളരെ ആശയോടെ പ്രത്യാശയോടെ പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും സാറിൻ്റെ ഈ സ്നേഹവും സഹകരണവും സന്തോഷവും ഞങ്ങൾക്ക് വളരെയധികം കുളിർമ ചോരുന്നു. വേറെ എന്താ ഒരു സ്വർഗീയമായ ഒരു വിരുന്ന് തന്നതിന് തുല്യമായിട്ടാണ് ഇതിനകത്ത് ഒരു ക്ഷേത്രത്തിനുള്ളിൽ ചെന്ന് കിട്ടിയാൽ കിട്ടുന്ന ഒരു ഒരു എന്താ ഒരു പ്രത്യേകമായ ഒരു എനർജി, ഒരു പോസിറ്റീവ് എനർജി സാറിൻ്റെ ഈ കലാവൈഭവം നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതൊരു ശരിയൊരു സാറ് പറഞ്ഞ പോലെ ഒരു ക്ഷേത്രമാണോ എന്ന് സംശയിക്കുന്നു. പ്രത്യേകിച്ച് സരസ്വതി ദേവിയുടെ പടം വരയ്ക്കുന്നതിൻ്റെ ഫിനിഷിങ്ങിൽ ഞങ്ങൾ വരികയും അതൊരു വലിയൊരു ദൈവാനുഗ്രഹമായിട്ട് ഞങ്ങൾ കാണുന്നുണ്ട്. കാരണം സരസ്വതി കടാക്ഷമുള്ളവർക്ക് ഇങ്ങനെയുള്ള ഒരു കലാവൈഭവം ഉണ്ടാകത്തുള്ളൂ. തീർച്ചയായിട്ടും ഇനിയും മുന്നോട്ട് ഞങ്ങൾ ഇനിയും വരും. സാറിൻ്റെ എല്ലാ വലിയ വലിയ പദവികൾ എത്തുമ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും സാറിനെ അനുമോദിക്കാനും സന്തോഷിപ്പിക്കാനും ഒക്കെ ഞങ്ങൾ വീണ്ടും വീണ്ടും വരും. തീർച്ചയായിട്ടും ആയിരം നന്ദി, സന്തോഷം.